നമസ്കാരം. ആഴ്ചവട്ടത്തിലേക്ക് എല്ലാ CCTV പ്രേക്ഷകർക്കും സ്വാഗതം. ആനക്കോട്ടയിലെ ഗജവീരന്മാരുടെ ദുരിത ജീവിതം, മാറ്റത്തിനൊരുങ്ങി മണലൂർ നിയോജക മണ്ഡലം, കാരുണ്യ പ്രവർത്തനത്തിൽ മുന്നിട്ട് പരൂർ സെവൻസ് ഗ്രൂപ്പ്, ഗുരുതരമായ കരൾ രോഗം ബാധിച്ച് ചികിത്സാ സഹായം തേടുന്ന അബി എന്ന ഗൃഹനാഥൻ, സ്വയം തൊഴിലിലൂടെ മികച്ച വരുമാനം കണ്ടെത്തുന്ന അഭിനവ് സാജൻ, പട്ടാപകലും മിഴിയടയ്ക്കാതെ പ്രകാശം ചൊരിഞ്ഞ് കേച്ചേരി ബസ് സ്റ്റാൻഡിലെ ഹൈമാസ്റ്റ് തുടങ്ങിയ ഒരു പിടി വാർത്തകളാണ് ആഴ്ചവട്ടം ഈ വാരം ചർച്ച ചെയ്യുന്നത്. എല്ലാ CCTV പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ആഴ്ചവട്ടത്തിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ആനക്കോട്ടയിലെ ആനകളെ പാപ്പാൻമാർ ക്രൂരമായി മർദ്ദിക്കുന്ന വീഡിയോ പുറത്തുവന്ന സംഭവത്തിൽ വിമർശനവുമായി ഹൈക്കോടതി. ആനക്കോട്ടയിൽ നടക്കുന്നത് എന്തൊക്കെയാണെന്ന് ദേവസ്വം ബോർഡ് അറിയുന്നുണ്ടോ എന്ന് കോടതി ചോദിച്ചു. പോകാം നേർക്കാഴ്ചയിലേക്ക്. ആനകളെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ ഇരുവരിൽ നിന്നും വിശദീകരണം തേടിയിരുന്നു. ഒരു മാസം മുമ്പാണ് സംഭവം ഉണ്ടായത്. ഇരുവരുമാണ് സ്ഥിരമായി ഈ രണ്ട് ആനകളെയും പരിചരിക്കുന്നത്. അതിനാൽ തന്നെ ഇവരെ മാറ്റി നിർത്തിയാൽ ആനകളുടെ പരിചരണത്തെ ബാധിക്കുമെന്നാണ് അധികൃതരുടെ വാദം. മൂന്ന് ദൃശ്യങ്ങൾ കൂട്ടിയിണക്കി ഒറ്റ ആനയെ തല്ലുന്നു എന്ന പേരിലാണ് മർദ്ദനത്തിന്റെ വീഡിയോ പ്രചരിച്ചിരുന്നത്. ശിവേലിപ്പറമ്പിൽ കുളിപ്പിക്കുന്നതിനായി കൊണ്ടുവന്ന കൃഷ്ണ, കേശവൻകുട്ടി എന്നീ ആനകളെ അടിക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. കൃഷ്ണ ജയലളിത നടക്കിരുത്തിയ ആനയാണ്. കുളിക്കാൻ കിടക്കാൻ കൂട്ടാക്കാത്തതിനാലായിരുന്നു മർദ്ദനം. കേശവൻകുട്ടിയെ തല്ലി എഴുന്നേൽപ്പിക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. മൂന്നാമത്തെ ദൃശ്യം കാലിന് സ്വാധീനക്കുറവുള്ള ഗജേന്ദ്ര എന്ന ആന നടക്കുന്നതാണ്. ഒരു മാസം മുമ്പത്തെ ദൃശ്യങ്ങളെന്നാണ് ആനക്കോട്ടയുടെ വിശദീകരണം. പിന്നാലെ ഗുരുവായൂർ ദേവസ്വം അന്വേഷണത്തിന് നിർദ്ദേശവും നൽകി. ആനക്കോട്ടയിലെത്തി ഡോക്ടർമാർ ആനകളെ പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. റിപ്പോർട്ട് പരിശോധിച്ചതിനു ശേഷമാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ആനക്കോട്ടയിലെ ഗജവീരന്മാരുടെ ജീവിതം അത്രമേൽ ദുരിതപൂർണമാണെന്ന് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഇനിയും ഇത് അനുവദിച്ചുകൂടാ. ഇത്തരത്തിലൊരു ക്രൂര ഉദ്യമത്തിന് നിന്ന പാപ്പാന്മാർക്ക് അർഹിക്കുന്ന ശിക്ഷ നീതിപീഠം വിധിക്കണമെന്നാണ് ആഴ്ചവട്ടത്തിനെ പറയാനുള്ളത്. എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം ഒരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത് എന്നതിന് ഉത്തമ ഉദാഹരണമാവുകയാണ് സെവൻസ് ഗ്രൂപ്പ് പരൂർ. ഇത്തരത്തിലുള്ള പ്രവൃത്തി തന്നെയാണ് നമ്മുടെ നാടിന് ആവശ്യം. നാട്ടുകാർ കൈകോർത്തതോടെ നിർധന കുടുംബത്തിന് സുരക്ഷിതമായി അന്തിയുറങ്ങാൻ സ്നേഹഭവനം ഒരുക്കിയിരിക്കുകയാണ് സെവൻസ് ഗ്രൂപ്പ്. തിങ്കളാഴ്ച കാലത്ത് പരൂർ മഹല്ല് ഖത്തീബ് അഹമ്മദ് കബീർ സഖാഫി പ്രാർത്ഥന നടത്തി സമർപ്പണം നടത്തിയ സ്നേഹഭവന്റെ താക്കോൽ ദാനം പുന്നേർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷെഹീർ നിർവഹിച്ചു. ഗായകൻ സലീം കോടത്തൂർ, ഹന്ന സലീം എന്നിവർ മുഖ്യാതിഥികളായി. സെവൻസ് ഗ്രൂപ്പിന്റെ ചെയർമാൻ ഷിബു കെ മുഹമ്മദ്, ഷക്കീർ വാക്കത്തി എന്നിവർ ചേർന്ന് ആധാരം കുടുംബത്തിന് കൈമാറി. മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് അലി ഹാജി എളയമാറ്റിൽ സെക്രട്ടറി അബ്ദുൾ അസീസ് ഹാജി, റംഷാബ് സൈബർ മീഡിയ, കാരുണ്യം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ കുഞ്ഞുമുഹമ്മദ് വീട്ടിപ്പറമ്പിൽ, അഹമ്മദുണ്ണി, അഭയ മൈമുന തുടങ്ങിയവർ സംസാരിച്ചു. പരൂർ വാക്കത്തി റോഡിൽ അഞ്ചു കണ്ടത്തിൽ ഹസീനയ്ക്കും കുടുംബത്തിനുമാണ് സ്നേഹഭവനം ഒരുക്കിയത്. ഹസീനയും രണ്ടു മക്കളും ചോർന്നൊലിക്കുന്ന ഏതു സമയം നിലം പൊത്താറായ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഇവരുടെ ദുരവസ്ഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വാർത്തയാക്കിയതിനെ തുടർന്ന് സുമനസുകളിൽ നിന്നായി ലഭിച്ച 17 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് 850 ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള വീട് നിർമ്മിച്ചു നൽകിയത്. ഇവരുടെ കുടുംബ ഓഹരിയായി ലഭിച്ച 2 സെന്റ് ഭൂമിക്ക് പുറമെ ഇതിനോട് ചേർന്ന് 1.5 സെന്റ് ഭൂമി ഏറ്റെടുത്താണ് 7 മാസമെടുത്ത് സ്നേഹഭവനം ഒരുക്കി സെവൻസ് ഗ്രൂപ്പ് താക്കോൽ കുടുംബത്തിന് കൈമാറിയത്. ഇനി ഇത്തരത്തിൽ വർഷങ്ങളിൽ ഒരു വീടെന്ന പദ്ധതി തയ്യാറാക്കി നിർധനരായവരോടൊപ്പം ചേർന്ന് പ്രവർത്തനം വിപുലമാക്കുവാനാണ് തയ്യാറെടുത്തിട്ടുള്ളതെന്ന് ചെയർമാൻ ഷിബു കെ മുഹമ്മദ് പറഞ്ഞു. ഭാരവാഹികളായ അലി എളയമാറ്റിൽ, അൻഫാസ്, ഫൈസൽ, അമീൻ പാവൂരയിൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. നന്മയുടെ നാമ്പ് കരിഞ്ഞിട്ടില്ല എന്നതിന് തെളിവായി മാറിയിരിക്കുകയാണ് സെവൻസ് ഗ്രൂപ്പ് പരൂർ. ഒരു ജന്മത്തിന്റെ സാഫല്യം എന്നൊക്കെ ഈ ഒരു നിമിഷത്തെ പറയാം. നിത്യവൃത്തിക്ക് പെടാപാടുപെടുന്നവരുടെ വിദൂര സ്വപ്നമായ അടച്ചുറപ്പുള്ള വീട് നിർമ്മിച്ചു നൽകുക വഴി സമാനതകളില്ലാത്ത ഉയരമാണ് അണിയറ പ്രവർത്തകർ കീഴടക്കിയിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള പ്രവൃത്തികൾ നടപ്പിലാക്കാൻ ബന്ധപ്പെട്ടവർക്ക് കഴിയട്ടെ ആശംസകൾ. പോർക്കുളം സ്വദേശിയായ അബി ഗുരുതരമായ കരൾ രോഗം ബാധിച്ച് ചികിത്സാ സഹായം തേടുന്നു. നിലവിൽ ഒരു ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഈ കുടുംബത്തിൽ സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ദിനങ്ങൾ കടന്നു വരണമെങ്കിൽ സുമനസുകളുടെ സഹായം അത്യാവശ്യമാണ്. പോർക്കുളം പഞ്ചായത്തിലെ 12-ാം വാർഡിൽ കോഴിപ്പറമ്പിൽ വീട്ടിൽ ചന്ദ്രൻ മകൻ 45 വയസ്സുള്ള അബിയാണ് എറണാകുളം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്നത്. അടിയന്തരമായി കരൾ മാറ്റിവെക്കുക എന്നതുമാത്രമാണ് അബിയുടെ ജീവൻ തിരിച്ചുപിടിക്കാൻ ഏക മാർഗമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്.
അടിയന്തരമായി ശസ്ത്രക്രിയയ്ക്കായി മാത്രം 50 ലക്ഷം രൂപ ചിലവ് വരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്നതും 8-ഉം 4-ഉം വയസ്സ് പ്രായമുള്ള 2 കുട്ടികളും ഭാര്യയും പ്രായമായ അമ്മയും അടങ്ങുന്ന ഈ കുടുംബത്തിന് ഇത്രയും ഭാരിച്ച ചിലവ് താങ്ങാവുന്നതിലും അധികമാണ്. കൂടാതെ മാസങ്ങൾക്ക് മുമ്പ് പാൻക്രിയാസിൽ ക്യാൻസർ ബാധിച്ച അനുജൻ സുബിയും അതിന് ദിവസങ്ങൾക്ക് മുമ്പ് പനിമൂലം അച്ഛൻ ചന്ദ്രനും മരിച്ചിരുന്നു. അവിടെ ചികിത്സ സഹായത്തിനായി പോർക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രാമകൃഷ്ണൻ രക്ഷാധികാരിയായും വാർഡ് മെമ്പർ കെ സി നിഖിൽ ചെയർമാനായും അബിയുടെ ബന്ധു മനീഷ് കൺവീനറായും ദാസൻ കരുമത്തിൽ ട്രഷറുമായി ഒരു ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിരുന്നു. കുന്നംകുളം യൂണിയൻ ബാങ്ക് ശാഖയിൽ ഇതിനായി അക്കൌണ്ടും ആരംഭിച്ചിട്ടുണ്ട്. കരുണ വറ്റാത്തവർ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. ജീവിതത്തിൽ ഒട്ടനവധി തവണ കയ്പുനീർന്നുണഞ്ഞ ഈ കുടുംബത്തിന് ധനസഹായ സഹകരണങ്ങൾ തുടർന്നുള്ള യാത്രയ്ക്ക് കൂടിയേ തീരൂ. വിവിധ കൂട്ടായ്മകളും ക്ലബ്ബുകളും അടങ്ങിയ സംഘടനകൾ കൈകോർത്ത് ഇവർക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾ ഉറപ്പാക്കണമെന്നാണ് ആഴ്ചവട്ടത്തിനും പറയാനുള്ളത്. ബാങ്ക് മാനേജർ ജോലി ഉപേക്ഷിച്ച് സ്വയം തൊഴിലിലൂടെ മികച്ച വരുമാനം കണ്ടെത്തി അഭിനവ് സാജൻ ശ്രദ്ധേയനാകുന്നു. കാട്ടകാമ്പാൽ YMCക്ക് സമീപമുള്ള മച്ചിങ്ങൽ വീട്ടിൽ അഭിനവ് സാജനാണ് ഓഫീസ് ജോലി ഉപേക്ഷിച്ച് ഗോവൃദ്ധി എന്ന ഗോമൂത്രവും ചാണകവും ചേർന്ന സ്ലറി വിൽപ്പനയിലേക്ക് തിരിഞ്ഞത്. ഇതൊരു വേറിട്ട ആശയം തന്നെയാണ്. സംസ്ഥാനത്താകെ ഗോസമൃദ്ധി സ്ലറി വിതരണം ചെയ്യുകയാണ് അഭിനവ്. ഇപ്പോൾ കോവിഡ് കാലത്തെ പ്രതിസന്ധിയെ തുടർന്നാണ് അഭിനവ്ക്ക് ജോലി രാജിവെക്കേണ്ടി വന്നത്. പിന്നീട് പല ബിസിനസ്സുകൾ ആലോചിച്ചെങ്കിലും അവസാനം ചാണകവും ഗോമൂത്രവും നിശ്ചിത അളവിൽ ചേർത്ത് സ്ലറിയിലേക്ക് തിരിയുകയായിരുന്നു. പലവിധ പ്രതിസന്ധികളെ തരണം ചെയ്ത് അഭിനവ് നേടിയെടുത്തത് കേരളം ഒട്ടാകെ ആവശ്യക്കാരുള്ള ഗോവൃദ്ധി എന്ന സ്ലറിയാണ്. ചാണകവും ഗോമൂത്രവും മിക്സ് ചെയ്തുണ്ടാക്കുന്ന സ്ലറിക്ക് കേരളമാകെ എന്ന ആവശ്യക്കാരേറെയാണ്. തെങ്ങിനും കവുങ്ങിനും പച്ചക്കറി കൃഷിക്കും ഏറ്റവും നല്ല വളമായി ഉപയോഗിക്കാവുന്ന ഉൽപ്പന്നമാണ് കണ്ടെത്തിയത് എന്നതിനാൽ ഇതിന് ആവശ്യക്കാരേറെയാണ്. ആദ്യഘട്ടത്തിൽ കളിയാക്കിയവർ പോലും ഇന്ന് ഇതിന്റെ കൂട്ടന്വേഷിച്ചു തുടങ്ങിയതായും മാസത്തിൽ 28 ദിവസവും സെയിൽ നടക്കുന്നതിനാൽ കൂടുതൽ ഓർഡർ സ്വീകരിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും ഇദ്ദേഹം പറയുന്നു. സ്വന്തമായി വളർത്തിയ 4 പശുക്കളിൽ നിന്നാണ് ഇദ്ദേഹം ആദ്യം ഗോവൃദ്ധി ഉൽപ്പാദിപ്പിച്ചത്. പിന്നീട് ആവശ്യക്കാർ ഏറിയതോടെ വിവിധ ഫാമുകളിൽ നിന്ന് ഗോമൂത്രം ചാണകവും എത്തിച്ച് ഇവ വ്യാപകമായി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. ആവശ്യക്കാർക്ക് വീടുകളിൽ എത്തിച്ചു നൽകുമെന്നും അഭിനവ് പറയുന്നു. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നിങ്ങളുടെ തോട്ടത്തിലേക്കോ അടുക്കള തോട്ടത്തിലേക്കോ കൃഷിയിടങ്ങളിലേക്കോ ആവശ്യമായിട്ട് ചാണക സ്ലറി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിന്റെ ഏത് ഭാഗത്ത് എത്തിച്ചു തരും. നൽകും 20 രൂപയാണ് 10 ലിറ്റർ മുതൽ നമ്മൾ വീട്ടിലെത്തിച്ച് നൽകും. സ്ലറി കളക്ട് ചെയ്യാനുള്ള പാത്രം നിങ്ങൾ കരുതണം. നമ്മൾ വീട്ടിൽ വന്നിട്ട് അതിലേക്ക് അളന്ന് ഒഴിച്ചു തരും. അപ്പോൾ ഓർഡർ നൽകാൻ താല്പര്യമുള്ളവർ 9444779810 എന്നുള്ള നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു നിങ്ങളുടെ അഡ്രസ്സ് അയക്കുക, എത്ര ലിറ്ററാണ് വേണ്ടതെന്നുള്ളത് അയക്കുക. ചാണകവും ഗോമൂത്രവും ചേർന്ന പഞ്ചഗവ്യ ഘൃതം വിപണിയിൽ അവതരിപ്പിച്ച് സംസ്ഥാന സർക്കാർ സ്ഥാപനമായ ഔഷധി ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. അതുപോലെ പുത്തൻ കാർഷിക ഉണർവിന് സഹായിക്കുന്ന ഗോവൃദ്ധി വിപണിയിൽ സുലഭമാക്കാൻ അഭിനവ് സാജന് കഴിയട്ടെ ആശംസകൾ. സംസ്ഥാന ബജറ്റിൽ മണലൂർ നിയോജക മണ്ഡലത്തിൽ 175.5 കോടി രൂപയുടെ പദ്ധതികൾക്ക് അംഗീകാരം. 20% തുക അനുവദിച്ച പദ്ധതി നടപ്പിലാക്കുന്നതോടൊപ്പം ടോക്കൺ ലഭിച്ച പദ്ധതികളുടെ DPR തയ്യാറാക്കി ആ പദ്ധതികൾ കൂടി നടപ്പിലാക്കാനുള്ള എല്ലാ ഇടപെടലുകളും ഉണ്ടാകുമെന്ന് മുരളി പെരുന്നല്ലി MLA പറഞ്ഞു. പോകാം വിശദാംശത്തിലേക്ക്. 2024-25 സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റിൽ മണലൂർ നിയോജക മണ്ഡലത്തിന് 175.5 കോടിയുടെ വികസന പദ്ധതികൾ. മണ്ഡലത്തിലെ 20 വികസന പ്രവർത്തനങ്ങൾക്കാണ് ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുള്ളത്. ചൂണ്ടൽ പഞ്ചായത്തിലെ പുതിയ ഓഫീസ് കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നതിന് എസ്റ്റിമേറ്റ് തുകയായ 10 കോടി രൂപയുടെ 20% 2 കോടി രൂപ അനുവദിച്ചു. ബാക്കി വരുന്ന 19 പദ്ധതികൾക്ക് ടോക്കൺ അനുവദിച്ച് അംഗീകരിച്ചു. ചൂണ്ടൽ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ, വില്ലേജ് ഓഫീസ്, കൃഷിഭവൻ, ആയുർവേദ ആശുപത്രി എന്നിവയ്ക്കായി 3 നില കെട്ടിടം നിർമ്മിക്കുന്നതിന് 10 കോടി രൂപ, എളവള്ളി പഞ്ചായത്ത് ഗ്രൗണ്ടിൽ സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് 5 കോടി രൂപ, കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ പൊന്മല, കിഴക്കാളൂർ തടാകം, ആളൂർ പുഴ എന്നിവയെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ടൂറിസം പദ്ധതിക്ക് 6 കോടി രൂപ, എളവള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിനു മുകളിൽ 2 നിലകളുടെ നിർമ്മാണം 3.5 കോടി രൂപ, എളവള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് 3 കോടി രൂപ എന്നിങ്ങനെയാണ് ബജറ്റിൽ തുക അനുവദിച്ചത്. മുല്ലശ്ശേരി CHCയിൽ ക്വാർട്ടേഴ്സ് നിർമ്മാണം 4 കോടി രൂപ, മുല്ലശ്ശേരി ആയുർവേദ ആശുപത്രി കിടത്തി ചികിത്സക്ക് ആവശ്യമായ കെട്ടിടം പണിയുന്നതിന് 4 കോടി രൂപ, മുല്ലശ്ശേരി കനാലിൽ പതിയാർകുളങ്ങര പാലം മുതൽ ഇടിയഞ്ചറ പാലം വരെ ഇക്കോ ടൂറിസം പദ്ധതിയും കുട്ടികളുടെ പാർക്കും നിർമ്മിക്കുന്നതിന് 6 കോടി രൂപ, വാടാനപ്പള്ളി പഞ്ചായത്ത് മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിട നിർമ്മാണം 5 കോടി രൂപ, കടാംതോട് പുനർനിർമ്മാണം 12 കോടി രൂപ, പാവറട്ടി ആയുർവേദ ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നതിന് 4 കോടി രൂപ, മണലൂർ മണ്ഡലത്തിലെ കാഞ്ഞാണി, വെങ്കിടങ്ങ്, മുല്ലശ്ശേരി സെന്ററുകളുടെ നവീകരണം 10 കോടി രൂപ, വാടാനപ്പള്ളി തിരുത്തിയമ്പാടം ബണ്ട് റോഡിൽ മുട്ടുകായലിന് കുറുകെയുള്ള കേടുവന്ന പാലത്തിന്റെ പുനർനിർമ്മാണത്തിന്
2.5 കോടി രൂപ. വാടാനപ്പള്ളി പഞ്ചായത്ത് പൊക്കാഞ്ചേരി പാലം പുനർനിർമ്മാണവും ടൂറിസം വികസനവും 3 കോടി രൂപ. വാടാനപ്പള്ളി പഞ്ചായത്ത് കടവിൽ കേശവൻ മാസ്റ്റർ റോഡ് നിർമ്മാണം 1.5 കോടി രൂപ. മണ്ഡലത്തിലെ വിവിധ വാർഡുകളിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയുന്നതിന് സ്ലോയിസ് നിർമ്മാണം 2 കോടി രൂപ. കനോലി കനാലിന് കുറുകെയുള്ള പാലത്തിന്റെ പുനർനിർമ്മാണം 60 കോടി രൂപ. പെരുമ്പുഴ പാലത്തിന്റെ പുനർനിർമ്മാണം 12 കോടി രൂപ എന്നീ പദ്ധതികൾക്കാണ് ടോക്കൺ അനുവദിച്ചത്. നാടിന്റെ വളർച്ചയ്ക്ക് വികസനങ്ങൾ അനിവാര്യമാണ്. എന്തൊക്കെ പദ്ധതി അനുവദിച്ചു എന്നതിലല്ല, അത് എത്രമാത്രം കൃത്യതയിലും സത്യസന്ധതയിലും നിറവേറ്റിയെന്നതിലാണ് കാര്യം. പറയുന്ന മുറയ്ക്ക് പദ്ധതികൾ നടപ്പിലായാൽ അത് മണലൂർ മണ്ഡലത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാക്കുമെന്നത് തീർച്ച. മാമുക്കോയയുടെ ശബ്ദത്തിൽ ഗാനം ആലപിച്ച് സോഷ്യൽ മീഡിയകളിൽ തരംഗമായിരിക്കുകയാണ് ഓട്ടോ ഡ്രൈവറായ അണ്ടത്തോട് ചേറായി സ്വദേശിയായ കലാഭവൻ സുൽഫി. ഹലാക്കിലെ പ്രേമം എന്ന പേരിലാണ് ആൽബം പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇതിനോടകം നിരവധി പേരാണ് ആൽബം ഹൃദയത്തിൽ ഏറ്റെടുത്തത്. ഹാസ്യത്തിൽ ചാലിച്ച ഗാനം ഇതിനോടകം തന്നെ പലരുടെയും ഇഷ്ടലിസ്റ്റുകളിൽ ഇടം നേടിക്കഴിഞ്ഞു. ആൽബത്തിൽ മാമുക്കോയുടെ ഭാവങ്ങൾ അനുകരിച്ച് അഭിനയിച്ച സുൽഫിയുടെ പ്രകടനം ആരെയും അതിശയിപ്പിക്കും. ഈ ആൽബം സംവിധാനം ചെയ്തതും സുൽഫി തന്നെയാണ്. വരികൾ എഴുതിയതും സംഗീതം ചെയ്തതും അൻസാർ ചെറായിയാണ്. ഓർക്കസ്ട്ര നാസർ മാലിക്കും, മിക്സിംഗ് ലിജിത്ത ഡാർസ്, ക്യാമറ ശ്യാം കണ്ണൂരും, അസോസിയേറ്റ് നിഷി പുളിയോത്ത്, എഡിറ്റിംഗ് ജർഷാദ് കോമേരി, നിർമ്മാതാവ് ദുൽഫീഖറുമാണ് അണിയറയിൽ പ്രവർത്തിച്ചത്. സുൽഫിക്കൊപ്പം ദേവതീർത്ഥയാണ് ആൽബത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. 3 വർഷമായിട്ട് ഞാൻ കലാഭവനിലുണ്ടായിരുന്നു. അനവധി സ്റ്റേജ് പ്രോഗ്രാമും അങ്ങനെ ഒരുപാട് കലയുമായിട്ടുണ്ടായിരുന്നു. എന്നെ പഠിപ്പിച്ച ആശാൻ, ഇടവേള റാഫിയും അനിൽ കലാഭവനും ബഡായുവൻ ക്ലാവിലെ മധുസാറുമാണ് എന്നെ പഠിപ്പിച്ചത്. അവർക്ക് ആദ്യം നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പ്രോഗ്രാം ഇനിയും മുന്നോട്ട് തന്നെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും സപ്പോർട്ടും സഹകരണം വേണം. മാമുക്കോയയുടെ കടുത്ത ആരാധകനായ സുൽഫിയുടെ ഏറെ നാളത്തെ ആഗ്രഹമാണ് ആൽബത്തിലൂടെ പൂവണിഞ്ഞിരിക്കുന്നത്. കലാഭവനിലൂടെയാണ് സുൽഫി മിമിക്രി രംഗത്തേക്ക് കടന്നുവരുന്നത്. ചെറിയ കാലയളവിനുള്ളിൽ തന്നെ നിരവധി സ്റ്റേജ് പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കലാഭവനിലെ ഗുരുക്കന്മാരുടെ അനുഗ്രഹമാണ് ഇത്തരം ആൽബം ചെയ്യാൻ കാരണമായതെന്നും സുൽഫി പറഞ്ഞു. 14 വർഷം മുമ്പ് അൻസാർ ചെറായി എഴുതിയ ഗാനമാണ് വർഷങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങിയത്. ഈ ഗാനം ആൽബമാക്കാൻ ഏറെ നാൾ അലഞ്ഞു നടന്നെന്നും ഒടുവിൽ മാമുക്കോയുടെ ശബ്ദത്തിൽ ഗാനം ആലപിക്കാമെന്ന സുൽഫിയുടെ ആശയത്തിലാണ് ആൽബം യാഥാർത്ഥ്യമായതെന്നും അൻസാർ ചെറായി പറഞ്ഞു. മാമുക്കോയുടെ ഭാവങ്ങൾ അനുകരിച്ച് അഭിനയിച്ച സുൽഫിയുടെ പ്രകടനം അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. തെല്ലും മങ്ങലേൽക്കാതെ ആ ഹാസ്യ സാമ്രാട്ടിനെ പകർന്നാടുക അത്ര എളുപ്പമല്ല. ഇനിയും ഒരുപാട് വ്യത്യസ്തമാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സുൽഫിക്ക് കഴിയട്ടെ ആശംസകൾ. പട്ടാപകലും മിഴിയടയ്ക്കാതെ പ്രകാശം ചൊരിഞ്ഞ് ഹൈമാസ് ലൈറ്റ്. കേച്ചേരിയിലെ ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ച ഹൈമാസ് ലൈറ്റാണ് രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെ 24 മണിക്കൂറും തെളിഞ്ഞു കത്തുന്നത്. 2016 കേച്ചേരിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ബസ് സ്റ്റാൻഡിൽ ഹൈമാസ് ലൈറ്റ് സ്ഥാപിച്ചത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലയളവിൽ MLA പി എ മാധവൻ ഉദ്ഘാടനം ചെയ്ത ഹൈമാസ് ലൈറ്റ് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി 24 മണിക്കൂറും പ്രകാശപൂരിതമായി വെളിച്ചം പകരുകയാണ്. മുഖ്യമന്ത്രിയായിരിക്കെ ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത ബസ് സ്റ്റാൻഡ് പൊതുജനങ്ങൾക്ക് യാതൊരു വിധത്തിലും ഉപകാരപ്പെടാതെ ലക്ഷങ്ങൾ പാഴാക്കിയാണ് നിർമ്മിച്ചത്. പകൽ സമയത്തു പോലും ആളുകൾ തിരിഞ്ഞു നോക്കാത്ത ഇവിടെ സ്ഥാപിച്ച ഹൈമാസ് ലൈറ്റ് പാഴ്ചെലവിന്റെ മറ്റൊരു ഉദാഹരണമായാണ് നിലകൊള്ളുന്നത്. 24 മണിക്കൂറും ലൈറ്റ് കത്തിക്കിടക്കുന്നത് മൂലം പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും വലിയ സംഖ്യ KCBയിൽ അടയ്ക്കേണ്ട സാഹചര്യമാണുള്ളത്. പഞ്ചായത്ത് അധികാരികൾ ആരും തന്നെ ഈ വഴിക്ക് തിരിഞ്ഞു നോക്കാറില്ലാത്തതുകൊണ്ട് ലൈറ്റ് കത്തിക്കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല. കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ബസ് സ്റ്റാൻഡിൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും പേരിന് ഒരു ബസ് പോലും കയറിയിട്ടില്ല. സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിങ്ങിനായാണ് ഇപ്പോൾ ഇവിടം ഉപയോഗിക്കുന്നത്. ലക്ഷങ്ങൾ ചെലവഴിച്ച് ഹൈമാസ് ലൈറ്റ് കൂടി സ്ഥാപിച്ച് പാഴ്ചെലവ് കൂട്ടുന്ന സമീപനമാണ് പഞ്ചായത്ത് ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇപ്പോൾ രാത്രിക്കു പുറമെ പകലും കത്തിക്കൊണ്ടിരിക്കുന്ന ലൈറ്റിന്റെ വൈദ്യുതി ചാർജ് ഇനത്തിലും വലിയ തുക അടക്കേണ്ട സാഹചര്യം നിലനിൽക്കുമ്പോൾ കാട്ടിലെ തടി തേവരുടെ ആന എന്ന മനോഭാവത്തിലാണ് പഞ്ചായത്ത് ഭരണാധികാരികൾ. വികസനങ്ങൾ ജനോപകാരപ്രദമായിരിക്കണം. ഉദ്ദേശം പോലും മറന്നുപോകുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവൃത്തികൾ അംഗീകരിക്കാനാവില്ല. നിലവിലെ സ്ഥിതി തുടർന്നാൽ ഇനിയും ആക്ഷേപങ്ങൾ ഉയരുമെന്നത് തീർച്ചയാണ്. ഇനിയും താമസിപ്പിച്ചുകൂടാ. ബന്ധപ്പെട്ടവർ ഇടപെട്ട് ഈയൊരു വിഷയത്തിൽ കാര്യമായ നടപടികൾ എടുത്തേ മതിയാകൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വാരത്തെ ആഴ്ചവട്ടം പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.